ഞങ്ങളുണ്ടാക്കണ പെൽറ്റിയർ ബേസ്ഡ് റെഫ്രിജറേറ്ററിൻ്റെ ബ്രെയിനായിട്ട് വർക്ക് ചെയ്യുന്ന തെർമൽ റിലേയും അതിൻ്റെ വർക്കിങ്ങും അതിൽ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യണമൊക്കെ നമുക്കിപ്പം നോക്കാം. തെർമൽ റിലേയിലേക്ക് പവർ സപ്ലൈ കൊടുക്കാനും തെർമൽ റിലേയിൽ നിന്ന് പവർ എടുക്കാനും വേണ്ടിയിട്ട് 4 പോർട്ടാണുള്ളത്. ഗ്രൗണ്ട്, 12 വോൾട്ട്, K1, K0. ഇതിൽ കണക്ഷൻ കൊടുക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മൾ ടെമ്പറേച്ചറൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 3 സ്വിച്ചാണുള്ളത്. സെറ്റ്, പ്ലസ്, മൈനസ് എന്ന് പറഞ്ഞ 3 സ്വിച്ച് വെച്ചിട്ടാണ് നമ്മളെ ടെമ്പറേച്ചറിൻ്റെ ലോവർ ലിമിറ്റും അപ്പർ ലിമിറ്റും. തെർമൽ റിലേയുടെ കണക്ഷൻസ് നോക്കാം. ഔട്ട്പുട്ട് 12 വോൾട്ട് സപ്ലൈൻ്റെ നെഗറ്റീവ് സൈഡ് തെർമൽ റിലേൻ്റെ ഗ്രൗണ്ടും, അതേമാതിരി തന്നെ നമ്മളെ ലോഡ് സർക്യൂട്ടിൻ്റെ നെഗറ്റീവ് ടെർമിനൽ തെർമൽ റിലേൻ്റെ ഗ്രൗണ്ട് കൊടുക്കുക. 12 വോൾട്ട് സപ്ലൈ, നമ്മൾ 12 വോൾട്ട് സപ്ലൈ തെർമൽ റിലേൻ്റെ 12 വോൾട്ട് സ്ലോട്ടിലേക്ക് കണക്ട് ചെയ്യുക. ആ 12 വോൾട്ട് സ്ലോട്ട് തെർമൽ റിലേത്തെ K0 എന്ന് പറഞ്ഞിട്ട് പോർട്ടിലേക്ക് കണക്ട് ചെയ്യുക. K0 എന്ന് പറഞ്ഞിട്ടുള്ള പോർട്ടിൽ നിന്ന് K1 എന്ന് പറഞ്ഞ പോർട്ടിലേക്ക്, തെർമൽ റിലേൻ്റെ K1 പറഞ്ഞ പോർട്ടിലേക്ക് ഒരു കണക്ഷൻ കൊടുക്കുക. K1 എന്ന് പറഞ്ഞ പോർട്ടിൽ നിന്ന് നമ്മുടെ ലോഡിൻ്റെ പോസിറ്റീവ് സൈഡിലേക്ക് കണക്ഷൻ കൊടുക്കുകയാണ്. ഇതാണ് നമ്മളെ തെർമൽ റിലേയിൽ കൊടുക്കുന്ന കണക്ഷൻസ്. ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന പെൽറ്റിയർ ബേസ്ഡ് റെഫ്രിജറേറ്റർ വർക്ക് ചെയ്യണതിൻ്റെ ജസ്റ്റ് ഡെമോ കാണിക്കാൻ വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്ത സർക്യൂട്ടാണിത്. ഇപ്പോൾ നിങ്ങൾക്ക് തെർമൽ റിലേയിൽ കാണിക്കുന്നത് അത് ടെസ്റ്റ് പ്രോബ് വെച്ചിരിക്കുന്ന പെൽറ്റിയർ മൊഡ്യൂളിൻ്റെ കോൾഡ് സൈഡത്തെ ടെമ്പറേച്ചറാണ് കാണിക്കാൻ 28 ഡിഗ്രി സെൽഷ്യസ്. ഇവിടെ ഇപ്പം ടെസ്റ്റ് പ്രോബ് പെൽറ്റിയർ മൊഡ്യൂളിൻ്റെ കോൾഡ് സൈഡും പെൽറ്റിയർ മൊഡ്യൂളിൻ്റെ ഹോട്ട് സൈഡ് അടിയിൽ വാട്ടർ ബ്ലോക്ക് വെച്ചിട്ടുണ്ട്. വാട്ടർ ബ്ലോക്കിലേക്കാണ് ഹോട്ട് സൈഡ് വരുന്നത്. ആ ഹോട്ട് സൈഡത്തെ ചൂട് നമ്മൾ വാട്ടർ കൂളിംഗ് സിസ്റ്റം വെച്ചിട്ട് നമ്മൾ റെഡ്യൂസ് ചെയ്യുകയാണ്. എത്രത്തോളം നമ്മൾ ഹോട്ട് സൈഡത്തെ കൂളിംഗ് പ്രോപ്പറായിട്ട് കൂളിംഗ് പ്രോപ്പർ ചെയ്തിട്ട് ഹോട്ട് സൈഡത്തെ ചൂട് എത്രത്തോളം നമ്മൾ വലിച്ചെടുക്കുന്നു അത്രത്തോളം എഫിഷ്യൻ്റായിട്ട് നമ്മളെ സിസ്റ്റം വർക്ക് ചെയ്യും. 2 പൈപ്പ് കൊടുത്തിട്ടുണ്ട്. 2 പൈപ്പിലൂടെയും വാട്ടർ സർക്കുലേറ്റ് ചെയ്യും. 12 വോൾട്ട് മോട്ടോറാണ്, പമ്പാണ് വാട്ടർ സർക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഈ പമ്പും പെൽറ്റിയർ മൊഡ്യൂളും പാരലലായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. 12 വോൾട്ട് വോൾട്ടേജ് അക്രോസ് ആയിട്ട് നമ്മൾ ഇപ്പം കണക്ഷൻസൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടെമ്പറേച്ചർ എങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ളതിലേക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് തെർമൽ റിലേയിൽ 3 ബട്ടൺസ് കാണാം. അതിൽ നമ്മൾ ഇപ്പം റെഫ്രിജറേറ്ററിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയുള്ള സെറ്റിങ്സ് നോക്കാം. ഈ സെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ബട്ടൺ അമർത്തി പിടിക്കുക. അമർത്തി പിടിക്കുമ്പം P0 എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണും. അപ്പം അതിൽ നമ്മൾ ചെയ്യാൻ പോണത് അത് P0 എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം H എന്ന് കാണും. ഇത് 2 രീതിക്ക് നമ്മൾ ഈ തെർമൽ റിലേ വർക്ക് ചെയ്യിക്കാം. ഒന്ന് ഹീറ്റിംഗ് സർക്യൂട്ടിന് വേണ്ടിയും ചെയ്യാം, അല്ലെങ്കിൽ റെഫ്രിജറേറ്ററിന് വേണ്ടിയും ചെയ്യാം. H നമ്മൾ ഹീറ്റിംഗ് സർക്യൂട്ട്, അതായത് ഇൻക്യുബേറ്ററിനൊക്കെ ചെയ്യുമ്പം H വിട്ട് ചെയ്യണം. അല്ല നമ്മൾ ചെയ്യുന്നത് ഫ്രിഡ്ജ് ആണെങ്കിൽ C എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പം ഫ്രിഡ്ജ് ആയതുകൊണ്ട് C എന്ന് പറഞ്ഞ ഓപ്ഷൻ ചെയ്യുന്നു. C സെറ്റ് ചെയ്യുന്നു. പിന്നെ P1 എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലീസ്റ്റ് കൗണ്ടാണ്, ഇതിൽ മെഷർ ചെയ്യുന്ന ടെമ്പറേച്ചറിൻ്റെ ലീസ്റ്റ് കൗണ്ടാണ്. നമ്മൾ 0.1 ഡിഗ്രി സെൽഷ്യസ് ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സെറ്റ് ചെയ്യുക, അപ്പ് കൊടുക്കുക, പ്ലസ് കൊടുക്കുക. പ്ലസ് ചെയ്യുമ്പോൾ P2 എന്ന് പറഞ്ഞ് കാണും. അപ്പോൾ നമ്മളെ സിസ്റ്റത്തിൽ വരുന്ന മാക്സിമം ടെമ്പറേച്ചറാണ് P2. 28 സെറ്റ് ചെയ്യുന്നു. പിന്നെ P3 എന്ന് പറയുന്നത് അത് നമ്മൾ ചെയ്യുന്ന സിസ്റ്റത്തിലെ മിനിമം ടെമ്പറേച്ചറാണ്. അത് 10 ഡിഗ്രി സെൽഷ്യസ് ആയിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. ഇത്രയേ സെറ്റ് ചെയ്യാനുള്ളൂ. ഓക്കെ, ബാക്കിയൊന്നും നമ്മൾ നോക്കണ്ട. ജസ്റ്റ് ഇത്രയും നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഓപ്ഷൻ പോയിക്കോളും. നമ്മളെ ടെസ്റ്റ് പ്രോബിൽ എത്രയാണ് ടെമ്പറേച്ചർ കാണിക്കുന്നതെന്ന് കാണാൻ പറ്റും. ഇപ്പം ഓണായിട്ടുണ്ട്. LED ലൈറ്റ് കത്തുന്നത് കണ്ടില്ല. അതായത് നമ്മൾ സെറ്റ് ചെയ്ത് 28 ഡിഗ്രി സെൽഷ്യസിന് മേലെയായിട്ടാണ് അത് കാണിക്കുന്നത്. നമ്മൾ ആ 10 to 28 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് നമ്മൾ റേഞ്ച് സെറ്റ് ചെയ്തത്. അതിൽ നമുക്ക് എത്ര ഡിഗ്രി സെൽഷ്യസ് ആകുമ്പോഴാണ് നമ്മളെ
ഈ റിലേ വർക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് സെറ്റ് ചെയ്യും. അതിന് ജസ്റ്റ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് സെറ്റ് ബട്ടൺ ഞെക്കുക. അപ്പോൾ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യണ കാണാൻ പറ്റും. അപ്പം ഇപ്പോൾ ഇവിടെ 26 ആണ് കാണുന്നത്. നമ്മളത് റെഡ്യൂസ് ചെയ്തിട്ട് 25 ഡിഗ്രി സെൽഷ്യസ് ആക്കാം. 25 ആക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മളെ ടെസ്റ്റ് പ്രോബത്തെ ടെമ്പറേച്ചർ 25ൽ കൂടുതലായി കഴിഞ്ഞാൽ നമ്മളെ സർക്യൂട്ടിലൂടെ കറണ്ട് ഫ്ലോ ചെയ്യും. നമ്മളെ പെൽറ്റിയറും പിന്നെ വാട്ടർ പമ്പും വർക്ക് ചെയ്യും. വാട്ടർ പമ്പ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെൽറ്റിയറും വാട്ടർ പമ്പും വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പെൽറ്റിയർ വർക്ക് ചെയ്യാൻ തുടങ്ങും. അപ്പം കോൾഡ് സൈഡ് നമ്മളെ പ്രോബ് വെച്ച് കൊടുത്തുള്ള ടെമ്പറേച്ചർ കുറയാൻ തുടങ്ങും. അത് കുറഞ്ഞ് 25 ഡിഗ്രി സെൽഷ്യസിൽ കുറയുകയാണെങ്കിലാണ് നമ്മളെ ഇത് വർക്ക് ചെയ്യും. ഞാനിപ്പം ഈ വയർ കണക്ട് ചെയ്തിട്ടില്ല. വയർ കണക്ട് ചെയ്ത് കാണിക്കാം. ഇപ്പം വയറൊക്കെ പ്രോപ്പറായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇത്തിരി നേരം വെയിറ്റ് ചെയ്ത് നിൽക്കാം. ഇപ്പം 22 ഡിഗ്രി സെൽഷ്യസ് 22.8 ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം 23 ആയിട്ടുണ്ട്. കൃത്യം നമ്മളെ ടെമ്പറേച്ചർ പ്രോബ് ടെമ്പറേച്ചർ 25 ഡിഗ്രി സെൽഷ്യസിൽ മുകളിലായി കഴിഞ്ഞാൽ നമ്മൾ ഈ പമ്പും പെൽറ്റിയറൊക്കെ വർക്ക് ചെയ്യാൻ തുടങ്ങും. തെർമൽ റിലേ ഓണായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ 24, 24.5, 24.6, 25 ഡിഗ്രി സെൽഷ്യസ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെ സിസ്റ്റം തെർമൽ റിലേ വർക്ക് ചെയ്തു. അപ്പം വർക്ക് ചെയ്ത സമയത്ത് പെൽറ്റിയർ മൊഡ്യൂള് വർക്ക് ചെയ്തിട്ട് ടെമ്പറേച്ചർ വീണ്ടും കുറഞ്ഞു, 24ലും താഴെയായി. അപ്പം നമ്മളെ 25ൽ കുറഞ്ഞുകൊണ്ട് ഓഫായി. ഇങ്ങനെയാണ് നമ്മളെ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. ഇത് യൂസറിന് വേണമെങ്കിൽ വളരെ കംഫർട്ടബിളായിട്ട് എത്ര ഡിഗ്രി സെൽഷ്യസ് വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇപ്പം 25ൽ കൂടുകയാണെങ്കിൽ ഇപ്പം ഓണാവും, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്കിനി റെഫ്രിജറേറ്ററിൻ്റെ മുഴുവൻ സർക്യൂട്ട് ഡയഗ്രാം നോക്കാം. നമ്മൾ 12 വോൾട്ട് 6 ആംപിയർ അഡാപ്റ്ററാണ് യൂസ് ചെയ്യുന്നത്. അഡാപ്റ്ററിൻ്റെ കണക്ഷൻ നേരെ സ്വിച്ചിലോട്ട് പോകും. സ്വിച്ച് റിലേയിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. റിലേയിൻ്റെ സർക്യൂട്ട് ഡയഗ്രാം വർക്കിങ്ങും നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. റിലേയിൽ നിന്ന് 12 വോൾട്ട് പമ്പ്, പെൽറ്റിയർ മൊഡ്യൂള്, പിന്നെ CPU ഫാനിലേക്കും നമ്മൾ കണക്ഷൻ കൊടുത്തിരിക്കുന്നത് പാരലായിട്ടാണ്. ഈ 3 ഡിവൈസസും 12 വോൾട്ടിൻ്റെയാണ്. അതുകൊണ്ട് വോൾട്ടേജ് 12 വോൾട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ പാരലൽ കണക്ഷനാണ് യൂസ് ചെയ്യുന്നത്. പെൽറ്റിയർ മൊഡ്യൂളത്തെ ഹോട്ട് സൈഡത്തെ എക്സസ് വരുന്ന ഹീറ്റ് നമ്മൾ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് 12 വോൾട്ട് പമ്പ് യൂസ് ചെയ്യുന്നത്. ഹീറ്റ് വാട്ടർ ബ്ലോക്കിലേക്ക് എക്സ്ചേഞ്ച് ചെയ്യും. വാട്ടർ ബ്ലോക്കിൽ വാട്ടർ പ്രോപ്പറായിട്ട് സർക്കുലേറ്റ് ചെയ്യണതാണ് പമ്പിൻ്റെ യൂസ്. പമ്പ് നല്ല എത്രത്തോളം വാട്ടർ സർക്കുലേറ്റ് ചെയ്യുന്ന അത്രത്തോളം നമ്മളെ എഫിഷ്യൻസി കൂടും. പിന്നെ പെൽറ്റിയർ മൊഡ്യൂളത്തെ തണുത്ത സൈഡത്തെ കൂള് പ്രോപ്പറായിട്ട് നമ്മളെ കമ്പാർട്ട്മെൻറ്റിലേക്ക് സ്പ്രെഡ് ചെയ്യണതാണ് CPU ഫാനിൻ്റെയും CPU ഫാനിനോടുള്ള ഹീറ്റ് സിങ്കിൻ്റെയും വർക്ക് വരുന്നത്. റെഫ്രിജറേറ്ററിൻ്റെ എക്സ്റ്റേണൽ ബോഡി ഉണ്ടാക്കാൻ വേണ്ടി നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ ഫോം ബോർഡാണ്. 0.4 mm തിക്നെസ്സുള്ള ഫോം ബോർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഫോം ബോർഡ് ഉപയോഗിക്കാൻ കാരണം ലൈറ്റ് വെയ്റ്റും പിന്നെ ഹീറ്റ് ഇൻസുലേഷൻ്റെ പ്രോപ്പർട്ടിയും കാരണമാണ് ഫോം ബോർഡ് ഉപയോഗിക്കാൻ കാരണം. 25x25 ബേസും 30 സെൻറ്റിമീറ്റർ ഹൈറ്റും ഉള്ളൊരു ബോക്സാണ് കണ്ടെയ്നറായിട്ട് യൂസ് ചെയ്യുന്നത്. ആ ബോക്സിൻ്റെ ഉള്ളിൽ നമ്മൾ 2 സെൻറ്റിമീറ്റർ തിക്നെസ് ഉള്ള തെർമോക്കോളും വെച്ചിട്ടുണ്ട്. സെയിം 2 സെൻറ്റിമീറ്റർ തിക്നെസ് ഉള്ള തെർമോക്കോൾ നമ്മളെ ഡോറിലും പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മളെ കമ്പാർട്ട്മെൻറ്റിൻ്റെ മുകളിൽ നമ്മളെ സർക്യൂട്ടും ബാക്കി ആക്സസറീസും വെക്കാൻ വേണ്ടിയിട്ടൊരു കമ്പാർട്ട്മെൻറ്റും വെച്ചിട്ടുണ്ട്. തെർമോക്കോളൊക്കെ പ്രോപ്പർ മെഷർമെൻറ്റിൽ മുറിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. പ്രോപ്പർ മെഷർമെൻറ്റ് വെച്ചിട്ടില്ലെങ്കിൽ ഹീറ്റ് ലോസ് ഉണ്ടാവും. നമ്മൾ ഈ വാതിൽ പ്രോപ്പറായിട്ട് അടയാൻ വേണ്ടിയിട്ട് മാഗ്നറ്റിക് ലോക്കും അതിൻ്റെ ഹാൻഡിലുമാണ് പിടിപ്പിച്ചിരിക്കുന്നത്. റെഫ്രിജറേറ്ററിൻ്റെ അകത്തെ ടെമ്പറേച്ചർ കാണാൻ വേണ്ടി നമ്മൾ ഒരു സെപ്പറേറ്റ് ഡിസ്പ്ലേയും കൊടുത്തിട്ടുണ്ട്.